ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഈശോ ഉപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മളിന്ന് ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 9ാമത്തെ മന്ത്രം തുടങ്ങാണ് നമ്മളിന്ന്. 8 വരെയുള്ള മന്ത്രം നമ്മൾ കണ്ടു, എല്ലാവരും പഠിച്ചിട്ടുണ്ടാവും. അതിപ്പോ 8 വരെ നമ്മൾ മനസ്സിലാക്കി. ഇനി അടുത്തത് ഇതേപോലെ തന്നെ ഗ്രൂപ്പ് ആയിട്ട് തന്നെയാണ് അടുത്ത മന്ത്രങ്ങളും പറയുന്നത്. അടുത്തത് കറക്റ്റ് ആയിട്ട് ഇവിടെ പറയുന്നത് 9, 10, 11 ഒരു ഗ്രൂപ്പിന്റെ അടിസ്ഥാനത്തില്, 12, 13, 14 വേറൊരു ഗ്രൂപ്പ്, 15, 16, 17, 18 അങ്ങനെ 4 ഗ്രൂപ്പ് നമുക്ക് പഠിക്കാനുള്ളത്. അതിൽ ആദ്യത്തത് 9, 10, 11. 9, 10, 11 ഒരു ഗ്രൂപ്പ്. ആ ഗ്രൂപ്പ് അറിവിന്റെ അടിസ്ഥാനത്തിലാണ് എന്ത് ചെയ്യുന്നത്, ഗ്രൂപ്പ് തിരിക്കുന്നത്. അറിവിന്റെ അടിസ്ഥാനത്തിൽ വിദ്യയുടെ അടിസ്ഥാനത്തിൽ തിരിക്കുന്ന ഗ്രൂപ്പാണ് ഈ പറഞ്ഞ 9, 10, 11. അപ്പൊ സാധാരണ നമുക്ക് വിദ്യ എന്ന് പറയുമ്പോൾ നമുക്ക് എന്തറിയാം, അറിവ്, ജ്ഞാനം അല്ലെ. വിദ്യ എന്ന് വെച്ചാൽ അറിവാണ് നമ്മുടെ. ഇവിടെ പറയുന്നത് 9ാമത്തെ മന്ത്രത്തിൽ പറയുന്നത് വിദ്യ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അറിവ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഹരേഷ്ണ തെറ്റായ കാര്യങ്ങളും നമുക്ക് അറിയാൻ സാധിക്കും, ശരിയായ കാര്യങ്ങളും നമുക്ക് അറിയണ്ട. അറിവ് എന്ന് പറഞ്ഞാൽ 2 തരത്തിലും വരും. തെറ്റായതും വരാം, ശരിയായതും വരാം. ഇവിടെ വിദ്യ എന്ന് പറയുന്നത് 9ാമത്തെ മന്ത്രത്തില് തെറ്റായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനം, തെറ്റായിട്ടുള്ള ജ്ഞാനത്തിനാണ് എന്ത് പറയുന്നത് ഇവിടെ വിദ്യ എന്ന് പറയുന്നത്. തെറ്റായ ആധ്യാത്മിക ജ്ഞാനം എന്ന് വെച്ചാല് നമ്മള് ഭഗവത്ഗീതയില് പഠിക്കുന്നുണ്ട് വേദാവാദാരത, അതായത് മായാപഹൃത ജ്ഞാന എന്ന് പറഞ്ഞിട്ട് പഠിക്കുന്നുണ്ട്. മായയിൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവരെന്ന്. അതായത് അവര് വിചാരിക്കുന്നത് എന്താണ്, അവര് ധരിച്ചു വെച്ചിരിക്കുന്നത് മുഴുവൻ ശരിയാണെന്ന് അവര് ധരിച്ചിട്ട് അവരതെന്ത് ചെയ്യും, നമുക്ക് പറഞ്ഞു തരുമ്പോ നമുക്ക് കിട്ടുന്നത് എന്താണ്, ശരിക്കും തെറ്റായ അറിവാണ് നമുക്ക് കിട്ടുന്നത് അല്ലെ അവിടെ. അതായത് മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടി, മായാപഹൃത ജ്ഞാനം അല്ലെങ്കിൽ വേദാവാദരത എന്ന് പറഞ്ഞ തെറ്റായിട്ടുള്ള വിദ്യാദാതാക്കള്, തെറ്റായ രീതിയിലുള്ള അറിവ് തരുന്നത്. അപ്പൊ അവരെ രീതിയിൽ അവർ ചിന്തിക്കുന്നു അതെല്ലാം കറക്റ്റ് ആണെന്ന്. പക്ഷെ അത് മറ്റുള്ളവർക്ക് അവർ പറഞ്ഞു കൊടുക്കുമ്പോൾ നമുക്കും അതെന്താ കിട്ടുന്നത്, തെറ്റായത്. ഇപ്പൊ നമ്മള് കുറെ യൂട്യൂബിലും അങ്ങനെയൊക്കെ നമുക്ക് കാണുന്നത് പലതരത്തിൽ നമ്മൾ പറയുന്നില്ലേ, പറയുന്നത് തെറ്റാണ്. അപ്പൊ അതെന്തുകൊണ്ടാണ്, അത് അത്തരത്തിലുള്ള അറിവുകൾ, അതാണ് ഇവിടെ തെറ്റായിട്ടുള്ള ജ്ഞാനം എന്ന് പറയുന്നത്, തെറ്റായ വിദ്യ, അറിവ് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ വിദ്യ എന്ന് പറയുന്നത് 2 തരത്തിൽ നമുക്ക് പറയാം. അപ്പൊ ശരിയായ ജ്ഞാനമുണ്ട്, തെറ്റായ ജ്ഞാനമുണ്ട്. അപ്പൊ ഈ 9ാമത്തെ മന്ത്രത്തിൽ പറയുന്നത് തെറ്റായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനം, തെറ്റായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനം നേടുന്നവരും ഭൗതിക ജ്ഞാനം എന്താണത്, ഭൗതിക ജ്ഞാനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് ശരിയായിട്ടുള്ള നമുക്ക് അറിവല്ലല്ലോ. ഭൗതിക ജ്ഞാനം കൊണ്ട് നമുക്ക് ഭഗവാനെ അറിയാൻ സാധിക്കില്ല അല്ലെ. അപ്പൊ അത് നമ്മൾ എവിടേക്കാ കൊണ്ടുപോകുക, നമ്മളെ ഭൗതിക ജ്ഞാനം ഒരിക്കലും നമുക്ക് എന്ത് തരില്ല, പ്രകാശം തരില്ല. മീൻസ് നമ്മൾ അന്ധകാരത്തിലേക്ക് തന്നെയാണ് എന്ത് കൊണ്ടുപോകുന്നത്, ഭൗതിക ജ്ഞാനം കൊണ്ടുപോകും. നമുക്കിപ്പോ ഭൗതിക ലോകത്തില്, ഭൗതിക മെറ്റീരിയൽ വേൾഡില് നമ്മൾ PhD എടുത്തു എന്ന് പറഞ്ഞാലും നമുക്ക് അത് എന്ത് കിട്ടുന്നില്ല, ഭഗവാൻ അറിയാനുള്ള ഒരു ക്വാളിഫിക്കേഷൻ അല്ല അതൊരിക്കലും അല്ലെ. അപ്പൊ അത് നമുക്ക് എന്താണ്, അന്ധകാരമാണ് അതവിടെ. ശരിയായ ജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്താണ്, ഭഗവാനെ കുറിച്ചുള്ള അറിവാണ്. ഇവിടെ പറയുന്നത് 9ാമത്തെ മന്ത്രത്തിൽ പറയുന്നത് വിദ്യ നമ്മുടെ, അതായത് തെറ്റായ ആധ്യാത്മിക ജ്ഞാനവും പിന്നെ ഭൗതികമായ ജ്ഞാനവും രണ്ടും നമ്മൾ എവിടേക്ക് കൊണ്ടുപോകും, അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകും, നമ്മളെ ഇരുട്ടിലേക്ക് കൊണ്ടുപോകും. അതായത് തെറ്റായിട്ടുള്ള അറിവ് നമ്മൾ എവിടേക്ക് കൊണ്ടുപോകും, തെറ്റായിട്ടുള്ള അറിവ് നമ്മൾ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകും. പിന്നെ ഭൗതിക ജ്ഞാനം അതിനേക്കാളും കൂടുതൽ അന്ധകാരത്തിലേക്ക്, മോശമായ അവസ്ഥയിലേക്കാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. ഇവിടെ തെറ്റായ ജ്ഞാനം എന്ന് പറയുന്നത്, തെറ്റായിട്ടുള്ള വിദ്യ എന്ന് പറയുന്നത്, ആധ്യാത്മിക ജ്ഞാനം എന്ന് പറയുന്നത് എന്താണ്, ഇത്തരത്തിലുള്ള ആളുകളിൽ നിന്ന് കിട്ടുന്ന അറിവുകൾ, മായയാൽ അപഹരിക്കപ്പെട്ട അല്ലെങ്കിൽ അപഹൃത ജ്ഞാനം അല്ലെങ്കിൽ വേദാവാദാരത എന്ന് പറയുന്നവർ. അതായത് അവരെ ധാരണ എന്താണ്, അവരെ രീതിയിൽ അവർ ധരിച്ചു വെക്കുന്നു,
അപ്പൊ അത് ശരിയാണെന്ന് ധരിച്ചവർ മറ്റുള്ളവർക്ക് അത് പറഞ്ഞു കൊടുക്കുന്നു. അപ്പൊ നമുക്ക് അവരിൽ നിന്ന് കിട്ടുന്നത് എങ്ങനെയായിരിക്കും? തെറ്റായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനമാണ് നേടാൻ സാധിക്കുന്നത്. അതും പിന്നെ ഈ ഭൗതിക ജ്ഞാനം നമ്മളെ എവിടേക്ക് കൊണ്ടുപോകും? അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നു എന്നാണ് 9ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. അപ്പൊ 9ാമത്തെ മന്ത്രത്തിൽ പറയുന്ന വിദ്യ തെറ്റായ ആധ്യാത്മിക ജ്ഞാനം അവിടെയാണ് പറയുന്നത്. 9ാമത്തെ അതിൽ പറഞ്ഞു. കാരണം 10 വരുമ്പോ ഈ വിദ്യയുടെ മീനിങ് മാറും. 9 വിദ്യ എന്ന് പറയുന്നത് അപ്പൊ എന്താണ്? തെറ്റായ ആധ്യാത്മിക ജ്ഞാനത്തിനാണ് എന്ത് പറയുന്നത്? വിദ്യ എന്ന് പറയുന്നത്. ഭൗതിക ജ്ഞാനത്തിനെയാണ് നമ്മളവിടെ എന്ത് പറയണത്? ഭൗതിക ജ്ഞാനമാണ് പിന്നെ അടുത്തത്. അപ്പൊ 2 കാര്യം പറയണത്, ഒന്ന് തെറ്റായ ആധ്യാത്മിക ജ്ഞാനം, രണ്ടാമത്തത് ഭൗതിക ജ്ഞാനം. ഇത് വെച്ചിട്ടാണ് നമ്മൾ കമ്പയർ ചെയ്യുന്നത്. ഈ 9ഉം 10ഉം 11ഉം ഒക്കെ അങ്ങനെ തന്നെ പോണത്. അപ്പൊ 9ാമത്തിൽ പറയണത് തെറ്റായ ആധ്യാത്മിക ജ്ഞാനം, പിന്നെ ഭൗതിക ജ്ഞാനം. ഇത് രണ്ടും നമ്മൾ എവിടേക്ക് കൊണ്ടുപോകുന്നു? അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നു. മനസ്സിലായോ എല്ലാവർക്കും? ഇത് 10ഉം കൂടി പറയാം, അപ്പൊ നിങ്ങൾക്ക് ഒന്നും കൂടി അത് ക്ലിയർ ആവും. ഇന്നെന്തായാലും ഒരെണ്ണം എടുക്കുള്ളൂ. 10ാമത്തേല് പറയുന്നത് വിദ്യ എന്ന് പറഞ്ഞാലൂടെ ശരിയായ ആധ്യാത്മിക ജ്ഞാനം. 10ല് പറയുന്ന വിദ്യ ശരിയായ ആധ്യാത്മിക ജ്ഞാനമാണ്. എന്ത് 10ല് പറയുന്ന വിദ്യ. പിന്നെ ഭൗതിക ജ്ഞാനം എന്ന് പറഞ്ഞാല് 9ല് പറഞ്ഞ പോലെ തന്നെ ഭൗതികമായ അറിവ്. അപ്പൊ ശരിയായ ജ്ഞാനം നേടുമ്പോ നമുക്ക് എന്ത് കിട്ടും? ശരിയായ ഫലം കിട്ടും അല്ലെ? ശരിയായ ഫലം കിട്ടും അവിടെ. രണ്ടിനും പിന്നെ ഭൗതിക ജ്ഞാനത്തിന് വേറൊരു ഫലം കിട്ടും അവിടെ. അപ്പൊ നമുക്ക് എന്താ പറയാ? മറ്റേത് രണ്ടും അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകും. ഇവിടെ എന്താണ്? രണ്ടിനും 2 ഫലമാണ്. ശരിയായ വിദ്യ നേടുമ്പോ നമുക്ക് നല്ലൊരു ഫലം കിട്ടും, ഭൗതിക ജ്ഞാനത്തിന് വേറൊരു ഫലം കിട്ടും. അപ്പൊ രണ്ടിനും എന്താണ്? 2 ഫലമാണ് അവിടെ പറയുന്നത് അല്ലേ? പറയണ മനസ്സിലായോ? ഞാൻ പറഞ്ഞത് മനസ്സിലായോ? എന്താന്ന് മനസ്സിലായോ ഞാൻ പറഞ്ഞത്? എന്തെങ്കിലും മനസ്സിലായോ നിങ്ങൾക്ക്? ഒന്നുകൂടെ പറയാ. ജ്ഞാനം, ഭൗതിക ജ്ഞാനം നമ്മളെ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകും. ശരിയായ ജ്ഞാനാണെങ്കിൽ നമുക്ക് ഫലം കിട്ടും. ഭൗതിക ജ്ഞാനാണെങ്കിൽ വീണ്ടും അന്ധകാരത്തിലേക്ക്. ശരിയായ ജ്ഞാനം എന്ന് വെച്ചാൽ അവിടെ ആരെ കുറിച്ചുള്ള അറിവായിരിക്കും? അപ്പൊ ഭഗവാനെ കുറിച്ചുള്ള അറിവ് അല്ലെ? അപ്പൊ അത് നമ്മൾ എവിടേക്ക് കൊണ്ടുപോകും? ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകും. അതായത് ശരിയായ അറിവ് വേറൊരു ഫലം തരും നമുക്ക്. തെറ്റായ അറിവ്, അതായത് ഭൗതികമായ അറിവ് നമ്മളെ വേറെ കൊണ്ടുപോകും. അപ്പൊ രണ്ടും 2 ഫലമാണ് അവിടെ. മറ്റേതിന് രണ്ടിനും ഒരു ഫലമാണ്. രണ്ടും എവിടേക്കാ പോണത്? അന്ധകാരത്തിലേക്കാണ് പോകുന്നത്. അതായത് അവിടെ നമ്മൾ നേടുന്നത് വിദ്യ ആണ് പറയുന്നത്. പക്ഷെ ആ വിദ്യ എങ്ങനത്തെ വിദ്യയാണ്? തെറ്റായ ജ്ഞാനമാണ്. തെറ്റായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനവും ഭൗതിക ജ്ഞാനവും. തെറ്റായ ആധ്യാത്മിക ജ്ഞാനം, ഭൗതിക ജ്ഞാനം നമ്മൾ എവിടേക്ക് കൊണ്ടുപോകുന്നു? അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നു. 10ാമത്തേല് പറയുന്നത് തെറ്റായ വിദ്യ എന്ന് പറയുന്നത് ശരിയായ അറിവ്, ശരിയായ ജ്ഞാനം, അതായത് ഭഗവാനെ കുറിച്ചുള്ള അറിവ്. ആ ശരിയായ ജ്ഞാനം കൊണ്ട് ഒരു ഫലം നമുക്ക് കിട്ടും, ഭൗതിക ജ്ഞാനം കൊണ്ട് വേറൊരു ഫലം കിട്ടും എന്നാണ് 10ല് പറയുന്നത്. ഇത് രണ്ടും മനസ്സിലായോ തമ്മിലുള്ള വ്യത്യാസം? 1ല് പറയുന്ന വിദ്യ തെറ്റായ ആധ്യാത്മിക ജ്ഞാനം, 10ല് പറയുന്നത് ശരിയായ ആധ്യാത്മിക ജ്ഞാനം, അതായത് ഭഗവാനെ കുറിച്ചുള്ള അറിവ്. തെറ്റായ അറിവ് നമ്മളെ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നു, ഭഗവാനെ കുറിച്ചുള്ള അറിവ് ഭഗവാന്റെ അടുത്തേക്ക്. അതായത് അതുകൊണ്ട് വേറൊരു ഫലം നമുക്ക് കിട്ടുന്നത്. മറ്റോടത്ത് രണ്ടിലും എന്താണ്? ഭൗതിക ജ്ഞാനാണ്. ആ ഭൗതിക ജ്ഞാനം നമ്മൾ എപ്പോഴും എവിടേക്കാ കൊണ്ടുപോകുന്നത്? അന്ധകാരത്തിലേക്ക്. കാരണം ഭഗവാനെ കുറിച്ച് അറിയാനുള്ള അവസരം ഇല്ല അത്. ഭൗതിക ജ്ഞാനം അന്ധകാരത്തിലേക്ക് കൊണ്ടു. അപ്പൊ രണ്ടും 2 ഫലമാണ് 10ല് പറയുന്നു. 9ല് പറയുന്നത് രണ്ടും എന്താണ്? ഒരുത്തിലേക്ക് കൊണ്ടു. അതായത് രണ്ടിനും നമുക്ക് അന്ധകാരത്തിലേക്ക് പോകുന്നു എന്നാണ് 10 പറയുന്നത്. 9 പറയുന്നത്. ഇനി 9, 10, 11. 11ല് പറയുന്നത് ഇത് രണ്ടും നമുക്കറിയണം. വിദ്യയും നമുക്കറിയണം, അവിദ്യയും നമുക്കറിയണം. രണ്ടും നമുക്ക് അറിഞ്ഞാലാണ് ഏതാണ് ശരി ഏതാണ് തെറ്റെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. വിദ്യയെ കുറിച്ചും അറിയണം, അവിദ്യയെ കുറിച്ചും അറിയണം. അപ്പൊ രണ്ടും അറിഞ്ഞാലാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? നമുക്ക് ഏതാണ് തെരഞ്ഞെടുക്കേണ്ടതെന്ന് അറിയണമെങ്കിൽ എന്ത് വേണം? രണ്ടും അറിഞ്ഞാലല്ലേ? ശരിയായ ജ്ഞാനം അറിയണം, ഭൗതിക ജ്ഞാനം മനസ്സിലാക്കിയാലാണ് ശരിയായ വഴി ഏതാണ്? വിദ്യയുടേതാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അപ്പൊ രണ്ടും കൂടി അറിഞ്ഞാലേ ഈ ഭൗതികമായിട്ടുള്ള ലോകത്ത് അല്ലെങ്കിൽ ജനന മരണ ചക്രത്തിൽ നിന്ന് നമുക്ക് മോചിതനാകാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ഇവിടെ വിദ്യ, അവിദ്യ 2 വാക്കുകളാണ് നമ്മൾ പഠിക്കുന്നത്. ഒന്ന് വിദ്യ, ഒന്ന് അവിദ്യ. വിദ്യ എന്ന് പറഞ്ഞ 9ാമത്തെ ശ്ലോകത്തില് വിദ്യ മന്ത്രത്തില് 9ാമത്തെ മന്ത്രത്തില് വിദ്യ എന്ന് പറയുന്നത് തെറ്റായ ആധ്യാത്മിക ജ്ഞാനം, അവിദ്യ എന്ന് പറയുന്നത് ഭൗതിക ജ്ഞാനം. അപ്പൊ രണ്ടും നമുക്ക് എന്ത് തരാണ്? രണ്ടിന്റെ ഫലം എങ്ങനെയാണ്?
അന്ധകാരത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. 10ാമത്തെ മന്ത്രത്തില് വിദ്യ എന്ന് പറയുന്നത് ശരിയായ ജ്ഞാനം, അവിദ്യ എന്ന് പറയുന്നത് ഭൗതിക ജ്ഞാനം. ഇപ്പൊ രണ്ടിനും 2 ഫലമായിരിക്കും നമുക്ക് ഉണ്ടാകുക. രണ്ടിനും 2 ഫലം. ഒന്ന് ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കും, രണ്ടാമത്തത് ഭൗതിക ജ്ഞാനം കൊണ്ട് ഭൗതിക ലോകത്തിൽ നമ്മൾ തന്നെ ഇരിക്കുക. രണ്ടിനും 2 ഫലം. മൂന്നാമത്തത്, അതായത് 11ാമത്തെ മന്ത്രത്തിൽ പറയുന്നത് വിദ്യയെ കുറിച്ചും അറിയണം, നമുക്ക് അവിദ്യയെ കുറിച്ചും അറിയണം. എങ്കിൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ഈ ജനന മരണ ചക്രത്തിൽ നിന്ന് മറികടക്കാനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ. മനസ്സിലാവണ്ടോ ഈ 3 പറഞ്ഞത്? മാതാജി 9 അവിദ്യയല്ലേ? അവിദ്യയല്ലേ രണ്ടും? രണ്ടും അവിദ്യ. ഒന്ന് വിദ്യ, ഒന്ന് അവിദ്യ. അതിൽ പറയുന്ന വിദ്യ തെറ്റായ ജ്ഞാനമാണെന്ന് മാത്രം പറയുമ്പോ നമ്മൾ പറയണം. ഒന്ന് വിദ്യയും ഒന്ന് അവിദ്യയും. അതില് 9 പറയുന്ന വിദ്യ തെറ്റായിട്ടുള്ള ആത്മീയ ജ്ഞാനം, ആധ്യാത്മിക ജ്ഞാനം. 10 പറയുന്ന വിദ്യ ശരിയായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനം. 11 വിദ്യ. രണ്ടും അറിയണം എന്ന് പറയുന്നത് അല്ലെ? ഇപ്പൊ 3ന്റെ കമ്പാരിസൺ മനസ്സിലായോ നിങ്ങൾക്ക്? ഇപ്പൊ ക്ലിയർ ആയോ? 2 പറയുന്നത് വിദ്യയും അവിദ്യയും കുറിച്ചാണ്. 9 പറയുന്ന വിദ്യ തെറ്റായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനം, പിന്നെ അവിദ്യ എന്ന് പറയുന്നത് ഭൗതിക ജ്ഞാനം. അപ്പൊ ഇത് രണ്ടും നമ്മൾ എവിടേക്ക് കൊണ്ടുപോകുന്നു? അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നു. 10ാമത്തേല് പറയുന്നത് വിദ്യ എന്ന് പറയുന്നത് ശരിയായ ജ്ഞാനം, ശരിയായ ആധ്യാത്മിക ജ്ഞാനം, അതായത് ഭഗവാനെ കുറിച്ചുള്ള അറിവ്. ഭൗതിക ജ്ഞാനം എന്ന് വെച്ചാൽ, അവിദ്യ എന്ന് വെച്ചാല് ഭൗതിക ജ്ഞാനം തന്നെ. അപ്പൊ രണ്ടിനും 2 ഫലമാണ് നമുക്ക് കിട്ടുന്നത് അവിടെ. കാരണം ഭഗവാനെ കുറിച്ച് അറിയുമ്പോ ഭഗവാന്റെ അടുത്തേക്ക് പോവാം, ഭൗതിക ലോകത്തെ കുറിച്ച് മനസ്സിലാക്കുമ്പോ ഇവിടെ ഇരിക്കുക. അപ്പൊ രണ്ടിനും 2 ഫലമാണ് നടക്കുന്നത്. മൂന്നാമത്തത് പറയുന്നത് വിദ്യയെ കുറിച്ചും അറിയണം, അവിദ്യയെ കുറിച്ചും അറിയണം. അതായത് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കണം, പിന്നെ ഭൗതിക ലോകത്തെ കുറിച്ച് നമുക്ക് അറിയണം. ആത്മീയ ലോകത്തെയും രണ്ടും അറിയണം. എങ്കിൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ഈ ജനന മരണ ചക്രത്തിൽ നിന്ന് രക്ഷ നേടാൻ നമുക്ക് സാധിക്കുള്ളൂ. ക്ലിയർ ആയോ അത് 3? മാതാജി തെറ്റായ ആധ്യാത്മിക ജ്ഞാനം വിദ്യ എന്ന് പറയോ? അതാണ് തെറ്റായ ആധ്യാത്മിക ജ്ഞാനമാണ് വിദ്യ എന്ന് പറഞ്ഞാൽ. ഈ ശ്ലോകത്തിൽ അങ്ങനെ പറയണത്, മന്ത്രത്തിൽ പറയണത് തെറ്റായ അറിവ്, തെറ്റായതാണ് ഇവിടെ വിദ്യ എന്ന് പറയുന്നത്. ശരിക്കും നമ്മൾ വിദ്യ എന്ന് വെച്ചാൽ അറിവാണ്. പക്ഷെ ഇവിടെ എടുത്തു പറയണത് അതാണ്. അത് പറയാൻ കാരണം ആ അറിവ് നൽകുന്നത് ആരാണ്? നമ്മൾ പറഞ്ഞു വേദാവാദാരത അല്ലെങ്കിൽ മായയെ അപഹൃത ജ്ഞാനം. ഭഗവത്ഗീതയിൽ നമ്മൾ പഠിക്കുന്ന ഒരു വേടുണ്ട്. അപ്പൊ ഈ മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവർ അവരെന്താണ്? അവർ ഈ രീതിയിൽ മനസ്സിലാക്കിയിട്ട് അവരെ ധാരണ അവർ പറയുന്നത് മുഴുവൻ ശരിയാണെന്നാണ്. അത് നമുക്ക് പറഞ്ഞു തരുമ്പോ അത് നമ്മൾ എന്താണ്? തെറ്റാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ കേട്ടോ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അന്തം തമ പ്രവിശ്യന്തി യേ വിദ്യാമുപാസതേ തതോ ഭൂയ ഇവത്തെ തമോ യാഓ വിദ്യായാം രതഃ. അന്തം തമ പ്രവിശ്യന്തി യേ വിദ്യാമുപാസതേ തതോ ഭൂയ ഇവത്തെ തമോ യാഓ വിദ്യായാം രതഃ. ചൊല്ലാം. ഹരേ കൃഷ്ണ. അജ്ഞാന കർമ്മങ്ങളിൽ വ്യാപരിച്ചിരിക്കുന്നവർ തമോനിബിഡമായ ലോകങ്ങളിൽ പ്രവേശിക്കുന്നു. മിഥ്യാജ്ഞാനത്തിൽ വ്യാപൃതരായവർ കൂടുതൽ മോശമായ അവസ്ഥയെ പ്രാപിക്കുന്നു. ഇവിടെ പറയുന്നത് അജ്ഞാന കർമ്മങ്ങളിൽ വ്യാപരിച്ചിരിക്കുന്നവര് തമോനിബിഡമായിട്ടുള്ള ഇരുട്ട് നിറഞ്ഞ ലോകങ്ങളിൽ പ്രവേശിക്കും. മിഥ്യാജ്ഞാനത്തില് തെറ്റായ അറിവ് എന്നാണ് ഈ പറഞ്ഞ ഭൗതിക ലോകത്തില് മിഥ്യാജ്ഞാനത്തില് വ്യാപൃതരാകുന്നവര് കൂടുതൽ മോശമായ അവസ്ഥയെ പ്രാപിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. വായിക്കാം നമുക്ക്. ഈ മന്ത്രം വിദ്യയെയും അവിദ്യയെയും താരതമ്യ പഠനം നടത്തുന്നു. അവിദ്യ അജ്ഞത, സംശയലേശമന്യ അപകടകാരിയാണ്. നമുക്കറിയാം അവിദ്യ എന്ന് പറഞ്ഞാൽ എന്ത് തന്നെയാണ്? അപകടകാരി തന്നെയാണ്. എന്നാൽ വിദ്യ
അത് തെറ്റായതോ വഴിപിഴയ്ക്കപ്പെട്ടതോ ശീലിച്ചാൽ അതും എന്താണ്? അതും അപകടകാരിയാണ്. അപ്പൊ അവിദ്യ നമുക്കറിയാം തെറ്റാണെന്നുള്ളത്, അപകടം നിറഞ്ഞതാണ്. പക്ഷെ വിദ്യയും എന്താണ്? അത് തെറ്റായിട്ട് അല്ലെങ്കിൽ വഴിപിഴയ്ക്കപ്പെട്ട് ശീലിച്ചാലോ അതും നമുക്ക് അപകടം തരുന്നതാണ്. വിദ്യയുടെ കാര്യമെടുത്താൽ ആദ്യത്തെ മന്ത്രത്തിൽ ഭഗവാനാണ് സകല വസ്തുക്കളുടെയും ഉടമസ്ഥാവകാശിയെന്നും ഇതിന്റെ വിസ്മരണത്തെയാണ് അജ്ഞത എന്ന് വിളിക്കുന്നതെന്നും വളരെ വ്യക്തമായി വിവരിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ വിദ്യയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ വിദ്യയെ കുറിച്ച് പറയാണ്. ഇനി നമ്മൾ ഫസ്റ്റത്തെ മന്ത്രത്തിൽ പഠിക്കുന്നുണ്ട് അല്ലെ, ഭഗവാനാണ് എല്ലാത്തിന്റെയും ഉടമസ്ഥാവകാശം ആരിലാണ്? ഭഗവാനിലാണ്. അത് മറന്നു പോകാം, ഇതിന്റെ വിസ്മരണം, അത് മറന്നു പോകുമ്പോഴാണ് നമ്മൾ എന്ത് പറയണത്? അജ്ഞത എന്ന് വിളിക്കുന്നത്. അത് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. ഇപ്പൊ ഒരാൾ ഈ സത്യത്തെ എത്രമാത്രം വിസ്മരിക്കുന്നുവോ അത്രമാത്രം അന്ധകാരത്തിലേക്കപ്പെടുന്നു. അപ്പൊ അത് നമ്മൾ മറക്കും തോറും നമ്മൾ എന്തിലേക്ക് മാറിക്കൊണ്ടിരിക്കും? അന്ധകാരത്തിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നു. കർമ്മി, ജ്ഞാനി, യോഗി എന്നിങ്ങനെയുള്ള ഭിന്ന വിഭാഗത്തിൽ പെടുന്നവരുടെ കൂട്ടത്തിൽ കർമ്മികൾ ഇന്ദ്രിയ സുഖം ലക്ഷ്യമാക്കിയുള്ള കർമ്മത്തിൽ വ്യാപരിക്കുന്നവരാണ്. അപ്പൊ കർമ്മികൾ നമുക്കറിയാം കർമ്മം ചെയ്യുന്നു, ഫലം ആഗ്രഹിക്കുന്നു. അപ്പൊ അവര് ഇന്ദ്രിയ സുഖം ലക്ഷ്യമാക്കിയിട്ടുള്ള പ്രവർത്തികളാണ് അവർ കൂടുതൽ ചെയ്യുന്നു പോകുന്നത്, കർമ്മികൾ. ആധുനിക സംസ്കാരത്തിലെ 99.9% ജനങ്ങളും വ്യവസായവൽക്കരണം, സാമ്പത്തിക വളർച്ച, പരമക്ഷേമ തൽപരത, രാഷ്ട്രീയ മുതലായവയുടെ കൊടിക്കീഴിൽ വിഷയസുഖ സമ്പാദന പ്രവർത്തനങ്ങളിൽ വ്യാപൃതരായി കഴിയുന്നു. 99.9% ജനങ്ങളും എന്താണ് ആഗ്രഹിക്കുന്നത്? വിഷയസുഖ സമ്പാദന പ്രവർത്തനങ്ങളിൽ വ്യാപൃതരായി കഴിയുന്നവരാണ്. നമ്മൾ ഇന്ദ്രിയ സുഖത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നവരാണ് 99.9% ജനങ്ങളും ഈ ലോകത്തിൽ എന്ന് പറയാണ്. ഇവയൊക്കെ ഈശ്വരാവബോധം ഒഴിവാക്കിക്കൊണ്ടുള്ള ഇന്ദ്രിയ സംതൃപ്തി എന്ന ലക്ഷ്യത്തെയാണ് അടിസ്ഥാനമാക്കുന്നത്. അപ്പൊ എല്ലാവരുടെ ലക്ഷ്യം എന്താണ്? ഇന്ദ്രിയ സംതൃപ്തി മാത്രമാണ് ഈ പറഞ്ഞ എല്ലാവരുടെ ലക്ഷ്യം. ഭഗവത്ഗീത 7:15 ഭാഷയില്, ഭഗവത്ഗീതയുടെ ഭാഷയില് സ്ഥൂലമായ ഇന്ദ്രിയ സംതൃപ്തി ലക്ഷ്യമാക്കിയുള്ള പ്രവർത്തനത്തിൽ മാത്രം വ്യാപൃതരാകുന്ന ജനങ്ങള് മൂഢന്മാരാണ്, കഴുതകൾ. കഴുതകൾ വിഡ്ഢിത്തത്തിന്റെ പ്രതീകമാണ്. അപ്പൊ നമ്മൾ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് അല്ലെ, അതായത് സുകൃതികളും ദുഷ്കൃതികളെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങളെ, നമ്മുടെ സുഖ സൗകര്യങ്ങൾ, നമ്മുടെ ഇന്ദ്രിയ സംതൃപ്തി മാത്രം ലക്ഷ്യമാക്കിയിട്ട് പ്രവർത്തിക്കുന്ന അത്തരത്തില് പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ജനങ്ങൾ എങ്ങനെയാണ്? മൂഢന്മാരാണ്, കഴുതകളെ പോലെയാണ്, ഭാരം ചുമക്കുന്ന കഴുതകളെ പോലെയാണെന്ന് പറഞ്ഞത്. കഴുതകൾ എന്ന് പറയുന്നത് ആരാണ്? വിഡ്ഢിത്തത്തിന്റെ പ്രതീകമാണെന്ത്? കഴുതകൾ എന്ന് പറയുന്നത്. ദുഷ്കൃതികളെ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ അല്ലെ, അത് ഭാരം ചുമക്കുന്ന കഴുതകളെ പോലെയാണെന്ന് പറഞ്ഞത്. ഈശോപനിഷത്തിന്റെ അഭിപ്രായത്തിൽ നിഷ്ഫലമായ ഇന്ദ്രിയാസ്വാദനത്തിൽ വ്യാപൃതരായവർ അവിദ്യയെ ഉപാസിക്കുന്നവരാണ്. അപ്പൊ ഇത്തരത്തില് ഇന്ദ്രിയാസ്വാദനത്തിൽ വ്യാപൃതരായവർ എന്ന് പറയുന്നത് ആരാണ്? അവിദ്യയെ ഉപാസിക്കുന്നവരാണ് എന്നാണ് ഈശോപനിഷത്ത് പറയുന്നത്. കാരണം അത് നമ്മുടെ ഇന്ദ്രിയാസ്വാദനത്തിലാണ് നമ്മൾ വ്യാപൃതരായിരിക്കുന്നെങ്കിൽ നമുക്ക് എന്തില്ല? നമുക്ക് അവിടെ അറിവില്ല, വിദ്യ ഇല്ലാത്തത് കൊണ്ടാണ് അത്. അപ്പൊ അത് അവിദ്യയാണെന്നാണ് പറയുന്നത്. ഈശ്വര വിശ്വാസമില്ലാത്തവർ കൈവരിക്കുന്ന പഠന പുരോഗതി മൂർഖം പാമ്പിന്റെ ഫണത്തിലുള്ള രത്നത്തെ പോലെ അപകടകരമാണ്. അപ്പൊ നമ്മള് പറയാറുണ്ട് അല്ലെ, നമുക്ക് ഭഗവാനെ കുറിച്ച് ആഗ്രഹമുള്ളവർക്കാണ് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത്, അല്ലാത്തവർക്ക് കൊടുക്കരുത് പറയും. കാരണം എന്താ പറയണത്? ഈശ്വര വിശ്വാസം ഇല്ലാത്തവര് ഇതിനെ കുറിച്ച് മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്? മൂർഖം പാമ്പിന്റെ ഫണത്തിലിരിക്കുന്ന രത്നത്തെ പോലെയാണെന്ന് പറഞ്ഞത്. അത്രയും അപകടകരമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ളവർക്ക് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? പറഞ്ഞു കൊടുക്കാനും പാടില്ല, അവർക്ക് അത് ആവശ്യമില്ല. അതിന്റെ ഹരിഭക്തി സുധോദയത്തിൽ ഈശ്വര നിഷേധികളായ ജനങ്ങളുടെ വിദ്യാഭ്യാസപരമായ വളർച്ചയെ ജഡശരീരത്തിന്റെ അലങ്കാരത്തോട് ഉപമിച്ചിരിക്കുന്നു. ഹരിഭക്തി സുധോദയത്തിൽ എന്താ പറയണത്? ഈശ്വര നിഷേധികളായിട്ടുള്ള ജനങ്ങള് ഇത്തരത്തിലുള്ള അറിവ് നേടുന്നതിന് എന്താ പറയണത്? ജഡശരീരത്തിന്റെ അലങ്കാരത്തോടാണ് അതിനെ ഉപമിച്ചിരിക്കുന്നത്. ആധുനിക സംസ്കാരം ഭൗതിക ജീവിതത്തിന്റെ നിരന്തരമായ ക്ലേശങ്ങളെ മൂടിവെക്കാനുള്ള താൽക്കാലികമായ ഒരു ഉപായം മാത്രമാണ്. അപ്പൊ നമ്മുടെ സംസ്കാരം, ഇപ്പോഴത്തെ ആധുനിക സംസ്കാരം എന്താണ്? ഭൗതിക ജീവിതത്തിലെ ക്ലേശങ്ങൾ മൂടിവെക്കാനുള്ള ഒരു ഉപായം മാത്രമാണ് എന്തിൽ കാണുന്നത്? ഇപ്പോഴത്തെ നമ്മുടെ ആധുനിക സംസ്കാരം ഭൗതിക ജീവിതത്തിന്റെ നിരന്തരമായിട്ടുള്ള ക്ലേശങ്ങൾ മൂടിവെക്കാനുള്ള ഒരു ഉപായം മാത്രമായിട്ടാണ് കാണുന്നത്. ഇത്തരം പ്രവർത്തികൾ ഇന്ദ്രിയ സുഖത്തിനായി ലക്ഷ്യമിടുന്നവയാണ്. എന്നാൽ ഇന്ദ്രിയങ്ങൾക്ക് മുകളിൽ മനസ്സും, മനസ്സിന് മുകളിൽ ബുദ്ധിയും, ബുദ്ധിക്ക് മുകളിൽ ആത്മാവും സ്ഥിതമാണ്. അപ്പൊ നമ്മളുടെ എല്ലാ പ്രവർത്തികളും നമ്മൾ എന്തിനാണ്? ഇന്ദ്രിയ സുഖത്തിന് വേണ്ടിയിട്ട് ലക്ഷ്യമിട്ടിട്ടാണ് നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് പക്ഷെ എന്താ അറിയാ? ഇന്ദ്രിയങ്ങൾക്ക് മുകളിൽ മനസ്സുണ്ട്, മനസ്സിന് മുകളിൽ ബുദ്ധിയുണ്ട്, ഇതിനെല്ലാത്തിനും മുകളിൽ എന്തുണ്ട്? ആത്മാവുണ്ട്. ഭഗവത്ഗീതയിൽ മനസ്സിലാക്കിയതാണ് നമ്മളത് അല്ലെ. വിദ്യാഭ്യാസത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം
ആത്മജ്ഞാനം നേടുക എന്നതാണ്. അപ്പൊ നമ്മള് ശരിയായ അറിവ്, വിദ്യാഭ്യാസത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം എന്താണ്? ആത്മജ്ഞാനം നേടാന്നുള്ളതാണ്. പക്ഷെ നമ്മൾ എന്താണ് അർത്ഥമാക്കുന്നത് ഇവിടെ? ഭൗതിക ജ്ഞാനമാണ് നേടുന്നത്. അപ്പൊ അതിലെന്തില്ല? വിദ്യാഭ്യാസത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം അവിടെ വരുന്നില്ല. ആത്മീയമായ ജ്ഞാനമല്ല നമ്മൾ അവിടെ നേടുന്നത്. ആത്മസാക്ഷാത്കാരത്തിലേക്ക് നയിക്കാത്ത തരത്തിലുള്ള വിദ്യാഭ്യാസത്തെ അവിദ്യ അല്ലെങ്കിൽ അജ്ഞതയായിട്ട് കാണണം. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ ആത്മസാക്ഷാത്കാരത്തിലേക്ക് നയിക്കാത്ത തരത്തിലുള്ള വിദ്യാഭ്യാസമാണെങ്കിൽ അതെന്താണ്? അവിദ്യയാണ് അല്ലെങ്കിൽ അജ്ഞതയാണെന്നാണ് പറയുന്നത്. തെറ്റായ പ്രാപഞ്ചിക വിദ്യാദാതാക്കളെ വേദാവാദരതരായ ജനങ്ങൾ വൈദിക സാഹിത്യത്തിൽ പ്രാവീണ്യമുള്ളവരെ പോലെ സ്വയം ഭാവിക്കുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ അവർ വേദലക്ഷ്യങ്ങളിൽ നിന്ന് വ്യതിചലിച്ചവരാണ്. അപ്പൊ ഇവിടെ ഇതാണ് നമ്മൾ ഈ പറഞ്ഞ വിദ്യ കൊണ്ട് നമ്മൾ പറഞ്ഞു അല്ലെ, വേദാവാദരത എന്ന് പറഞ്ഞത്. അതായത് തെറ്റായ പ്രാപഞ്ചിക വിദ്യാദാതാക്കളെയാണ് നമ്മൾ പറയുന്നത് വേദാവാദരതർ അല്ലെങ്കിൽ മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവരെന്ന് പറയുന്നത് ഭഗവത്ഗീതയിൽ പറയുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള ജനങ്ങൾ എന്താണ്? വൈദിക സാഹിത്യത്തിൽ പ്രാവീണ്യമുള്ളവരെ പോലെ സ്വയം ഭാവിക്കുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ അവരെങ്ങനെയാണ്? വേദലക്ഷ്യങ്ങളിൽ നിന്ന് വ്യതിചലിച്ചവരാണ്. അപ്പൊ വേദത്തിന്റെ മെയിൻ ആയിട്ടുള്ള ലക്ഷ്യം എന്താണ്? ഭഗവാനെ കുറിച്ച് അറിയുക. സർവസ്യ സാഹം ഹൃദയ സന്നിവിഷ്ടവും അത് പറയുന്നത് അല്ലെ. വേദങ്ങളുടെ എല്ലാ വേദങ്ങളുടെയും ലക്ഷ്യം ഭഗവാനെ കുറിച്ച് അറിയുക എന്നുള്ളതാണ് പരമമായ ലക്ഷ്യം. വേദലക്ഷ്യം ഭഗവാനെ കുറിച്ച് അറിയുക എന്നതാണ്. എന്നാൽ വേദാവാദരതരായ വ്യക്തികൾ പരമപുരുഷ സാക്ഷാത്കാരത്തിൽ തീരെ തൽപരരല്ല. അവർ സ്വർഗപ്രാപ്തി മുതലായ ഫലദായക കർമ്മങ്ങളാൽ ആകൃഷ്ടരാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ജനങ്ങൾ എന്ത് ചെയ്യും? മറ്റുള്ള ജനങ്ങളെ വഴിതെറ്റിച്ച് വിടാണ് ചെയ്യുന്നത്. അപ്പൊ എല്ലാ വേദങ്ങളുടെ ലക്ഷ്യം ഭഗവാനെ കുറിച്ച് അറിയുക എന്നുള്ളതാണ്. പക്ഷെ നേരെ മറിച്ച് അവരെന്ത് ചെയ്യും? സ്വർഗപ്രാപ്തി അല്ലെങ്കിൽ ഫലം ആഗ്രഹിച്ചുകൊണ്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ആകൃഷ്ടരായിട്ട് അതിലേക്കാണ് നയിക്കുന്നത്. അപ്പൊ അവിടെ എന്താണ് കൊടുക്കുന്നത്? തെറ്റായിട്ടുള്ള അറിവാണ് അവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. വിസ്മൃതിയാണ്ട ജീവന് പരമപുരുഷനായുള്ള ബന്ധം വീണ്ടെടുക്കുകയെന്ന് വേദങ്ങളുടെ യഥാർത്ഥ ലക്ഷ്യം. അപ്പൊ വേദങ്ങളുടെ ലക്ഷ്യം ഭഗവാനുമായിട്ടുള്ള ബന്ധം നമ്മൾ വീണ്ടും ഉണ്ടാക്കുക എന്നുള്ളതാണ് എല്ലാ വേദങ്ങളുടെ ലക്ഷ്യം. സാക്ഷാത്കാരത്തിന് പകരം ഇന്ദ്രിയ സംതൃപ്തിക്കായുള്ള സ്വർഗീയമായ ആനന്ദപ്രാപ്തി പോലുള്ള കാര്യങ്ങളാണ് വൈദിക വിജ്ഞാനത്തിന്റെ ലക്ഷ്യം എന്ന് വേദാവാദരതർ കൂട്ടർ കരുതുന്നു. അപ്പൊ ഇവരെന്താ ചെയ്യുന്നത്? ഭഗവത് സാക്ഷാത്കാരത്തിന് പകരം നമുക്ക് സ്വർഗീയ സംതൃപ്തി, ആനന്ദപ്രാപ്തി പോലുള്ള കാര്യങ്ങളാണ് വേദങ്ങളുടെ ലക്ഷ്യമെന്ന് ഇവര് കരുതുന്നു. മറ്റുള്ളവരെ അതിലേക്ക് നയിക്കാൻ സഹായിക്കുന്നു. അപ്പൊ എന്താ സംഭവിക്കുന്നത്? അവിടെ തെറ്റായിട്ടുള്ള വിദ്യയാണ് അവിടെ കൊടുക്കുന്നത്. അതുകൊണ്ടാണ് അവിടെ നമ്മൾ എന്ത് പറഞ്ഞത്? വിദ്യ എന്ന് പറയുന്നത് തെറ്റായ ആധ്യാത്മിക ജ്ഞാനം എന്ന് പറയുന്നത്. വൈദിക തത്വങ്ങൾ ദുർവ്യാഖ്യാനം ചെയ്ത് അത്തരക്കാർ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നു. അപ്പൊ ശരിയായ രീതിയിലുള്ള ശാസ്ത്രത്തിന് അവര് ദുർവ്യാഖ്യാനം ചെയ്ത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. വേദാവാദരതന്മാർ വേദങ്ങൾക്ക് സ്വന്തമായ വ്യാഖ്യാനം നൽകുന്നു. അവരെന്ത് ചെയ്യും? വേദങ്ങൾക്ക് സ്വന്തമായ രീതിയിലുള്ള വ്യാഖ്യാനം നൽകുന്നു. അവരുടെ ഇടയിൽ നിന്ന് തന്നെ തത്വദീക്ഷയില്ലാത്ത ചിലർ ഉയർത്തി കാണിച്ച് വൈദിക വിജ്ഞാനത്തിന്റെ നേതൃത്വ നിരയിലുള്ള വ്യാഖ്യാതകളായി കെട്ടിച്ചമച്ച് കാട്ടുന്നു. അപ്പൊ ഇവരുടെ ഇടയിലുള്ളത് തന്നെ തത്വദീക്ഷയില്ലാത്ത ചിലരൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ട് ഇവരെന്ത് പറയും? ഇവരൊക്കെ നേതൃത്വ നിരയിലുള്ള വ്യാഖ്യാതകളായിട്ട് കെട്ടിച്ചമച്ച് കാട്ടും. അപ്പൊ മറ്റുള്ളവരെ വിശ്വസിപ്പിക്കാനായിട്ട് അവരുടെ ഇടയിൽ തന്നെ ഒരാളെ കണ്ടുപിടിച്ച് അല്ലെങ്കിൽ ഒരു ലീഡറെ കണ്ടുപിടിച്ചിട്ട് അവർ ഉയർത്തി കാണിച്ചിട്ട് നേതൃത്വ നിരയിലുള്ള ഒരു വ്യാഖ്യാതാക്കളാക്കായിട്ട് കാണിക്കും, കെട്ടിച്ചമച്ച് കാണിക്കും. അതായത് വിശ്വാസം ഉണ്ടാക്കുക. വൈദിക സാഹിത്യം അനന്യ സാധാരണമായ ഗ്രന്ഥങ്ങളുടെ ശേഖരമാണെന്നും ഗുരുശിഷ്യ പരമ്പരയിൽ കൂടിയല്ലാതെ അവ മനസ്സിലാക്കാൻ സാധ്യമല്ലെന്നും അവർക്കറിയില്ല. ഈ വൈദിക ശാസ്ത്രം എന്ന് പറയുന്നത് സാഹിത്യം അനന്യ സാധാരണമായ ഗ്രന്ഥങ്ങളുടെ ശേഖരമാണ്. നമുക്ക് ഈ വേദങ്ങൾ എവിടെന്നാ കിട്ടിയത്? ഭഗവാനിൽ നിന്നാണ് നമുക്ക് ഈ വേദങ്ങളെല്ലാം കിട്ടിയത്. അത് ഈ ഗുരുശിഷ്യ പരമ്പരയിൽ കൂടി അല്ലാതെ മനസ്സിലാക്കാൻ സാധ്യമല്ലെന്നുള്ളത് ആർക്കറിയില്ല? ഇത്തരത്തിലുള്ളവര് അറിയുന്നില്ല. വേദങ്ങളുടെ അതീന്ദ്രിയ സന്ദേശം ഗ്രഹിക്കുവാനായി ഒരാൾ വിശ്വാസനായ ഒരു ആത്മീയ ആചാര്യനെ സമീപിക്കേണ്ടതാണ്. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അറിയണമെങ്കിൽ നമുക്ക് ആര് വേണം? ഒരു ആചാര്യൻ നിന്നായിരിക്കണം നമ്മളിത് സമീപിക്കേണ്ടത്. ആചാര്യൻ നിന്നായിരിക്കണം നമ്മളിത് മനസ്സിലാക്കേണ്ടത്. മായയായ അപഹൃത ജ്ഞാനത്തിൽ പെടുന്ന ജനങ്ങൾ സ്വയം നിർമ്മിത ഈശ്വരന്മാരാണ്. അത്തരക്കാർ തങ്ങൾ സ്വയം ഈശ്വരനാണെന്ന് കരുതുകയും മറ്റാരെയും ആരാധിക്കേണ്ടതില്ലെന്ന് ധരിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഈ മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ, അത്തരത്തിലുള്ളവര് സ്വയം ഈശ്വരന്മാരാണെന്ന് അവര് കരുതുന്നു. അവര് മറ്റുള്ളവരോട് എന്താണ്? തങ്ങൾ ഈശ്വരന്മാരാണെന്ന്, വേറെ ആരെയും ആരാധിക്കേണ്ടതില്ലെന്ന് ധരിക്കുകയും ചെയ്യുന്നു. അപ്പൊ അവര് തങ്ങൾ തന്നെയാണ് സ്വയം ഈശ്വരൻ, തന്നങ്ങളെ അല്ലാതെ വേറെ ആരെയും ആരാധിക്കേണ്ട എന്നുള്ള ധരിക്കുന്നവരുമാണ് ആര്? ഇത്തരത്തിലുള്ള ജ്ഞാനം നേടുന്നവര്.
വിഡ്ഢികൾ ഈശ്വരന്റെ തന്നെ ബഹിരംഗ ശക്തിയായ മായയിൽ അവിടുന്ന് കുടുങ്ങിപ്പെടാൻ സാധ്യതയില്ലെന്ന് ചിന്തിക്കുന്നില്ല. ഈശ്വരനെ കൊടുക്കണമെങ്കിൽ മായ അദ്ദേഹത്തെക്കാൾ ശക്തമായിരിക്കണം. അപ്പോ ഇത്തരത്തില് മായാപഹൃതജ്ഞാനം നേടിയിട്ടുള്ളവര് എന്ത് ചിന്തിക്കാണ്? ഈശ്വരനാണ്, തങ്ങൾ ഈശ്വരനാണെന്ന് കരുതുന്നു, മറ്റാരെയും ആരാധിക്കേണ്ടതില്ലെന്നും അവർ ധരിക്കുന്നു. പിന്നെ അവരെന്താ വിചാരിക്കുന്നത്? ഈശ്വരന്റെ തന്നെ ബഹിരംഗ ശക്തിയായ മായയിൽ ഭഗവാൻ കുടുങ്ങിപ്പോടാൻ സാധ്യതയില്ലെന്ന് ചിന്തിക്കുന്നില്ല. അതായത് ഈശ്വരനെ കൊടുക്കണമെങ്കിൽ മായ അദ്ദേഹത്തെക്കാൾ ശക്തമായിരിക്കണം. ഇത്തരക്കാർ ഈശ്വരൻ സർവശക്തനാണെന്ന് പറയുന്നു. എന്നാൽ സർവശക്തനായ ഈശ്വരനെ കീഴ്പ്പെടുത്താൻ മായയ്ക്ക് സാധ്യമല്ലെന്ന് അവർ പരിഗണിക്കുന്നില്ല. അതായത് ഇവരെ ധാരണയിൽ എന്താണ്? ഭഗവാനെ മായ കീഴ്പ്പെടുത്തുന്നാണ് ആര് ചിന്തിക്കുന്നത്? ഇത്തരത്തിലുള്ളത്. കാരണം ഇവരുടെ അറിവ് അത്രേ ഉള്ളൂ. അപ്പൊ അവരെന്ത് ചിന്തിക്കുന്നു? ഈശ്വരനെ കൊടുക്കുക, മായയ്ക്ക് ഈശ്വരനെ അധീനതയിൽ കൊണ്ടുവരാൻ സാധിക്കുന്നതാണ് അവര് ചിന്തിക്കുന്നത്. പക്ഷെ അവരെന്താ ആലോചിക്കുന്നില്ല? ഭഗവാനെ കൊടുക്കണമെങ്കിൽ മായ എങ്ങനെയായിരിക്കണം? ഭഗവാനേക്കാൾ ശക്തി ഉണ്ടായിരിക്കണമെങ്കിൽ മാത്രമേ മായയ്ക്ക് ഭഗവാനെ കൊടുക്കാൻ സാധിക്കുള്ളൂ എന്നുള്ളത് അവരെ മനസ്സിലാക്കുന്നില്ല. ഇത്തരക്കാർ ഈശ്വരൻ സർവശക്തനാണെന്ന് പറയുന്നു. എന്നാൽ സർവശക്തനായ ഈശ്വരനെ കീഴ്പ്പെടുത്താൻ മായയ്ക്ക് സാധ്യമല്ലെന്ന് അവർ പരിഗണിക്കുന്നില്ല. അവര് ഭഗവാനാണ് സർവേശ്വരൻ എന്ന് പറയും. പക്ഷെ മായയ്ക്ക് ഈശ്വരനെ കീഴ്പ്പെടുത്താൻ സാധ്യമല്ല എന്നുള്ളത് അവര് പരിഗണിക്കുന്നുമില്ല. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताई गौर प्रामानंदे, हरि हरि बोल. हरे കൃഷ്ണ. ഒമ്പതാമത്തെ മന്ത്രത്തിൽ അപ്പൊ എന്താ പറയുന്നത്? വിദ്യയും അവിദ്യയും കുറിച്ച്, അത് രണ്ടും തമ്മിൽ തിരിച്ചറിയണം. നമ്മൾ രണ്ടും അറിയണം, എങ്കിലേ അത് നമുക്ക് ശരിയായത് തിരഞ്ഞെടുക്കാൻ. അല്ല 9 രണ്ടും അറിയണമെന്നല്ല പറയുന്നത്. 9 തെറ്റായ ആധ്യാത്മിക ജ്ഞാനവും ഭൗതിക ജ്ഞാനത്തെ കുറിച്ച്. വിദ്യ എന്ന് പറഞ്ഞാല് തെറ്റായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനം, അവിദ്യ എന്ന് പറഞ്ഞാല് ഭൗതിക ജ്ഞാനം. ഇത് രണ്ടും നമ്മൾ എവിടേക്ക് കൊണ്ടുപോകും? അന്ധകാരത്തിലേക്ക്. മനസ്സിലായില്ലേ? അപ്പൊ വിദ്യ എന്ന് പറഞ്ഞാല് തെറ്റായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനം. ഇപ്പൊ ക്ലിയർ ആയില്ലേ വിദ്യ എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത്? പിന്നെ അവിദ്യ എന്ന് പറഞ്ഞാല് ഭൗതിക ജ്ഞാനം. രണ്ടും നമ്മളെ തെറ്റായ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നു. ഈ മന്ത്രത്തിൽ വിദ്യ അവിദ്യ എന്താണെന്ന് വിശദമാക്കും. മനസ്സിലായില്ല? രണ്ടാമത്തെ ക്വസ്റ്റ്യൻ അത് തന്നെ. ഈശ്വര വിശ്വാസമില്ലാത്തവർ കൈവരിക്കുന്ന പഠന പുരോഗതി എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്? രത്നത്തിനോട്. ഹരിഭക്തി സുധോദയത്തിൽ ഈശ്വര നിഷേധികളായ ജനങ്ങളുടെ വിദ്യാഭ്യാസത്തെ എന്തിനോട് ഉപമിച്ചിരിക്കുന്നു? ജഡശരീരത്തിൽ ചെയ്യുന്ന അലങ്കാരത്തിനോട്, അല്ലെ? ജഡത്തിൽ ചെയ്യുന്ന അലങ്കാരത്തിനോട്. 15-ാമത്തെ ഭഗവത്ഗീത 15:5 പ്രസ്താവിക്കുന്നത് എന്താണ്? വേദങ്ങളാണ് എല്ലാതും ഭഗവാൻ. വേദങ്ങളാണ്. എല്ലാ വേദങ്ങളുടെ ലക്ഷ്യമാരാണ്? ഭഗവാനാണ്. വേദങ്ങൾ ആരിൽ നിന്നാണ് വന്നിരിക്കുന്നത്? ഭഗവാനിൽ നിന്നാണ് വന്നിരിക്കുന്നത്. അറിയേണ്ടതും ആരെ കുറിച്ചാണ്? ഭഗവാനെ കുറിച്ചാണ്. അറിയുന്നതും എല്ലാം ആരെ കുറിച്ചാണ്? ഭഗവാനെ കുറിച്ചാണ്. അതാണ് 15-ാമത്തെ അധ്യായത്തിൽ പറയുന്ന ശ്ലോകം, അല്ലെ? സർവസ്യ സാഹം ദിവൻ സന്നിവിഷ്ടോ മത്തസ്മൃതി ജ്ഞാനം അബോഹനം ച വേദസ്യ എന്താണ് പറഞ്ഞ സ്പീഡ്? വേദവാദര്. മനസ്സിലായില്ല? അപ്പൊ എല്ലാത്തിന്റെ ലക്ഷ്യം വേദാവാദാരതർ എന്ന് പറഞ്ഞാൽ ആരാണ്? വേദാവാദാരതർ എന്ന് പറഞ്ഞാൽ ആരെ പറയും നമ്മളിപ്പം? തെറ്റായിട്ടുള്ള ദുർവ്യാഖ്യാനങ്ങൾ ചെയ്യുന്ന, വേദങ്ങൾക്ക് തെറ്റായ രീതിയിൽ, അതായത് അവരുടേതായ രീതിയിൽ വ്യാഖ്യാനങ്ങൾ ചെയ്യുന്നവരാണ് ആര്? വേദാവാദാരതർ, അല്ലെ? വേദാവാദാരതർ എന്ന് പറഞ്ഞാല് വഴിതിരിച്ചു വിടും. അതെ. അപ്പൊ അതിന് ഇവിടെ ഒന്നുകൂടി പറയണ്ടായിരുന്നല്ലോ വേദാവാദാരതർ ആരാണെന്ന്. വൈദിക സാഹിത്യത്തിൽ പ്രാവീണ്യമുള്ളവരെ പോലെ സ്വയം ഭാവിക്കുന്നവർ. പരമപുരുഷനുമായി ബന്ധം വീണ്ടെടുക്കുക എന്ന വേദങ്ങളുടെ യഥാർത്ഥ ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിന് പകരം ഇന്ദ്രിയ സംതൃപ്തിയായുള്ള സ്വർഗീയമായ ആനന്ദ പ്രാപ്തി പോലുള്ള കാര്യങ്ങൾ
വൈദിക വിജ്ഞാനത്തിന്റെ ആത്യന്തിക ലക്ഷ്യം. അതായത് ഇവിടെ ഇത് പറയാം, വൈദിക തത്വങ്ങൾക്ക് ദുർവ്യാഖ്യാനം ചെയ്ത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നവരാണ് ആര്? വേദാവാതാരതർ. ഇവിടെ അത് സെന്റൻസ് ഒരെണ്ണം കറക്റ്റ് ആയിട്ട് പറയില്ല. വൈദിക തത്വങ്ങളെ ദുർവ്യാഖ്യാനം ചെയ്ത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നവരാണ് ആര്? വേദാവാതാരതർ എന്ന് പറയുന്നത്. അവര് അപ്പൊ വേദങ്ങളുടെ ലക്ഷ്യം ഭഗവാനെ കുറിച്ച് അറിയുക എന്നുള്ളതാണ്. പക്ഷെ ഇവരെന്താണ് പറയുന്നത്? ഇന്ദ്രിയ സംതൃപ്തിക്കും സ്വർഗീയ ആനന്ദപ്രാപ്തിക്കും ആയിട്ടുള്ളതാണെന്ന് അവര് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുന്നു. മനസ്സിലായോ?